Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna. Hare Krishna, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലൊക്കെ എല്ലാവരും റിവിഷൻ ചെയ്തോ? പഠിച്ചോ? കുറച്ച് റിവിഷൻ ചെയ്ത് ഇനിയുണ്ട് ഇച്ചിരിയും കൂടെ ഉണ്ട്. കുഴപ്പമില്ല, നമുക്ക് ഇനി ദിവസം ഉണ്ടല്ലോ. പറ്റുന്നുണ്ടോ ഇപ്പൊ പഠിക്കാനായിട്ട്? ഹരേ കൃഷ്ണ മാതാജി. ഇന്ന് രാവിലെ പറഞ്ഞല്ലോ 16-ാം തീയതി നമ്മുടെ ഇത്. അപ്പോൾ അന്ന് എക്സാം നടത്തുവോ? 16-ാം തീയതി ഏകാദശി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ വൈകുന്നേരല്ലേ? എനിക്ക് ബുദ്ധിമുട്ടില്ല, വേറെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോന്ന് ഞാൻ ചോദിച്ചത്. എക്സാം ഏകാദശി എടുത്തിട്ട് നമ്മള് എക്സാം എഴുതുമ്പോ ഡബിള് പുണ്യ മാതാജി. ഭഗവാന്റെ അനുഗ്രഹം കൂടുതൽ കിട്ടൂലേ? ഹരേ കൃഷ്ണ. പഠിച്ച് വേഗം തീർക്ക്, എന്നിട്ട് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തായാലും അടുത്ത ആഴ്ച നോക്കിയിട്ട് എന്തായാലും ബുധനാഴ്ച വ്യാഴാഴ്ച വരെ കോഴ്സ് ഉണ്ടാവും. അപ്പൊ അതനുസരിച്ച് 15-ാം തീയതി അല്ലേ ഏകാദശി? 15-ാം തീയതി 16-നാ മാതാജി. ഏകാദശി 16-നാട്ടോ, 15 അല്ല 16-നാണ്. 16-ാം തീയതി മാതാജി രാവിലെ പറഞ്ഞ കലണ്ടറിനകത്ത് 15. അതുകൊണ്ടാണ് അതല്ല ശരിക്കും നമ്മളെ വൈഷ്ണവ കലണ്ടറിൽ വരുന്നത് ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ 16-ാം തീയതി ആണ് വരുന്നത് കേട്ടോ ഏകാദശി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 10, ചെറിയൊരു അധ്യായമാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം അത്. കാരണം വെച്ചാൽ അത് തീർക്കാനായിട്ട് 12 സ്ലൈഡാ ഉള്ളതാകെ. നമുക്ക് നോക്കാം. എളുപ്പമുള്ളതാണ്. ശ്രവണ സ്മരണങ്ങളുടെ സമ്പ്രദായങ്ങൾ. ശ്രവണത്തെ കുറിച്ചും സ്മരണത്തെ കുറിച്ചും നമുക്ക് അറിയുന്നതാണ് രണ്ട് കാര്യങ്ങളും. അപ്പൊ നമുക്ക് ശ്രവണം അറിയാലേ? അപ്പൊ നമ്മളൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. ശ്രവണത്തിലൂടെ നമ്മൾ ഭക്തിയിൽ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഭഗവാനെ സ്മരിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും നമുക്ക് തന്നെ അറിയാം. നമ്മൾ എപ്പോഴും പറയുന്ന കാര്യങ്ങളാണ്. അത് തന്നെയാണ് ഈ അധ്യായത്തിലും പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രവണം. ഈ ശ്രവണം അല്ലെങ്കിൽ കേൾവി, കൃഷ്ണാവബോധം വളരാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേൾവിയുടെ അതീന്ദ്രിയ ചലനങ്ങളെ സ്വീകരിക്കാൻ ചെവികളെ ബന്ധപ്പെടുത്തുമ്പോൾ ഒരുവന്റെ ഹൃദയം ശുചിയും പവിത്രവുമായി തീരുന്നു. ശ്രവണം വളരെ പ്രധാനമാണെന്ന് ചൈതന്യ മഹാപ്രഭു ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ഭ്രഷ്ടാത്മാക്കളുടെ ഹൃദയത്തെ രുചിയാക്കാൻ ഇത് സഹായിക്കുന്നു. അതോടെ വളരെ വേഗത്തിൽ അവർക്ക് ഭക്ത ഉപാസനയിൽ പ്രവേശിക്കാനും കൃഷ്ണാവബോധം എന്തെന്നറിയാനും കഴിവുണ്ടാകുന്നു. ഇപ്പൊ ശ്രവണം നമ്മൾ അനുഭവിച്ച കാര്യമായതുകൊണ്ട് നമുക്കത് പറയാതെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണത്. ശ്രവണം എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തെ വളർത്താനായിട്ട് വളരെ പ്രധാനപ്പെട്ടതാണെന്ത്? ശ്രവണം. കേൾവിയുടെ അതീന്ദ്രിയ ചലനങ്ങളെ സ്വീകരിക്കാൻ ചെവികളെ ബന്ധപ്പെടുത്തുമ്പോൾ ഒരുവന്റെ ഹൃദയം ശുചിയും പവിത്രവുമായി തീരുന്നു. അപ്പോ നമ്മൾ ശ്രവണത്തിലൂടെ നമ്മുടെ ഹൃദയം ശുചീകരിക്കപ്പെടാണ് ചെയ്യുന്നത്. ശ്രവണം വളരെ പ്രധാനമാണെന്ന് ചൈതന്യ മഹാപ്രഭു ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മളും ഉറപ്പിച്ചു പറയൂല്ലേ ശ്രവണത്തിന്റെ പ്രാധാന്യം. നമ്മളെ ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ആ ശ്രവണത്തെ കുറിച്ച്. രാവിലത്തെ ഭാഗവതം ക്ലാസ്സിൽ നമ്മൾ പറയുന്ന ഒരു 5 മിനിറ്റ് പറയുന്നത് എല്ലാവരും എന്തിനെ കുറിച്ചാ? ആ ശ്രവണം കൊണ്ട് നമുക്കുണ്ടായ മാറ്റത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഭ്രഷ്ടാത്മാക്കളുടെ ഹൃദയത്തെ ശുചിയാക്കാൻ ഇത് സഹായിക്കുന്നു. അതോടെ വളരെ വേഗത്തിൽ അവർക്ക് ഭക്തി ഉപാസനയിൽ പ്രവേശിക്കാനും കൃഷ്ണാവബോധം എന്തെന്നറിയാനും കഴിവുണ്ടാകുന്നു. അപ്പൊ അത്രയും വിശേഷപ്പെട്ടതും പ്രധാനപ്പെട്ടതുമാണ് എന്ത്? ശ്രവണം. നവവൈദ്യ ഭക്തിയിലെ ആദ്യം എന്താണ് പറയുന്നത്? ശ്രവണം.
ഗരുഡ പുരാണത്തിൽ ശ്രവണത്തിന്റെ പ്രാധാന്യം വളരെയധികം ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഭൗതിക ലോകത്ത് പരമാത്മാവിന്റെ സ്ഥിതി സർപ്പദംശനമേറ്റ് അബോധാവസ്ഥയിലെത്തിയ അവന്റേതിന് തുല്യമാണ്. ഈ രണ്ട് അബോധാവസ്ഥയും മന്ത്രത്തിന്റെ ശബ്ദം കൊണ്ട് അവസാനിപ്പിക്കാമെന്നതാണ് അതിന് കാരണം. ഇപ്പൊ ഗരുഡ പുരാണത്തില് ശ്രവണത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറയുന്നത് എന്താണ്? ഭൗതിക ലോകത്ത് പരമാത്മാവിന്റെ സ്ഥിതി എങ്ങനെയാണ്? അബോധാവസ്ഥയിലാണ്. എങ്ങനെ? സർപ്പദംശനമേറ്റ അബോധാവസ്ഥയിലാണ്. അപ്പൊ നമ്മള് ഭൗതിക ലോകത്തിൽ നമ്മളെല്ലാവരും ഭഗവാനെ കുറിച്ച് മറന്ന ഒരവസ്ഥയിൽ നമ്മള് ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഈ രണ്ട് അബോധാവസ്ഥയും മന്ത്രത്തിന്റെ ശബ്ദം കൊണ്ട് അവസാനിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് അറിയാം അല്ലെ, നമ്മള് പരമാത്മാവിന്റെ ആ മറവി നമുക്ക് മാറ്റാൻ, നമ്മുടെ മറവി എങ്ങനെ മാറുന്നത്? ഭഗവാനെ കുറിച്ച് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ഹൃദയം പരിശുദ്ധമാകുമ്പോൾ നമുക്ക് നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയാൻ സാധിക്കണം. ആ ജ്ഞാനത്തിലൂടെ നമുക്ക് ഭഗവാനിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കണം. അപ്പൊ ഇതെന്തുകൊണ്ടാ സാധിക്കുന്നത്? മന്ത്രത്തിന്റെ ശബ്ദം കൊണ്ടാണ് നമുക്ക് സാധിക്കുന്നത്. സർപ്പദംശമേറ്റവൻ അതേ നിമിഷത്തിൽ തന്നെ മരിക്കുന്നില്ല. ആദ്യം അബോധാവസ്ഥയിലാകും, തുടർന്ന് അതിനിദ്രയിലായിരിക്കും. തന്റെ സത്വത്തെയോ യഥാർത്ഥ ധർമ്മത്തെയോ ഭഗവാനുമായി തനിക്കുള്ള ബന്ധത്തെയോ കുറിച്ച് ഒന്നും അറിയാത്തവനാകയാൽ ഭൗതിക ലോകത്തുള്ള ഓരോരുത്തരും ഉറക്കത്തിലാണ്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോ ആ ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നത് കൊണ്ട് നമുക്ക് നമ്മളെ കുറിച്ചോ നമ്മുടെ ധർമ്മം എന്താണെന്നോ നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ചോ ഒന്നും നമുക്ക് അറിയാനാവാത്ത ഒരു അവസ്ഥയിലാണ് നമ്മൾ ഈ ഭൗതിക ലോകത്ത് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഭൗതിക ലോകത്തിലുള്ള നമ്മൾ എല്ലാവരും എങ്ങനെയാണ്? ഉറക്കത്തിലാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. നമുക്കെന്നാ ബോധമുണ്ടോ? ബോധമുണ്ട്, പക്ഷെ എങ്ങനെയാണ്? നമ്മുടെ നിദ്രയിലാണ്. നമ്മൾ ബോധാവസ്ഥയിലാകും, പക്ഷെ നിദ്രയിലാണ്. നമ്മൾ ആ ഒരു അവസ്ഥയിലാണ് നമ്മള് നിൽക്കുന്നത്. അപ്പോൾ ഭൗതിക ജീവിതം എന്ന് പറഞ്ഞാൽ മായ എന്ന സർപ്പത്തിന്റെ ദംശനമേറ്റ ജീവിതം എന്നർത്ഥം. കൃഷ്ണാവബോധം ഇല്ലാത്തതിനാൽ മൃതപ്രായം എന്ന് തന്നെ പറയാം. സർപ്പദംശനമേറ്റു മരിച്ചു എന്ന് വിശേഷിപ്പിക്കപ്പെട്ടവനെ മന്ത്രശക്തി കൊണ്ട് പുനരുജ്ജീവിപ്പിക്കാനായിട്ട് സാധിക്കും. അതിന് പറ്റിയ മന്ത്രങ്ങളുണ്ട്, അത് പ്രയോഗിക്കാൻ കഴിവുള്ളവരുമുണ്ട്. അതുപോലെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രത്തിന്റെ ശ്രവണം കൊണ്ട് തന്നെ ഭൗതിക ജീവിതത്തിന്റെ മാരകമായ അബോധാവസ്ഥയിൽ നിന്ന് ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് മടക്കി കൊണ്ടുവരാനായിട്ട് കഴിയും. അപ്പോ നമ്മൾ ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എന്തുകൊണ്ട് സാധിക്കും? ഹരേ കൃഷ്ണ മഹാമന്ത്രം കൊണ്ട് സാധിക്കും. എപ്രകാരമാണോ സർപ്പദംശനമേറ്റ് അബോധാവസ്ഥയിലാകുന്ന ഒരു വ്യക്തിയെ മന്ത്രം കൊണ്ട് പുനരുജ്ജീവിപ്പിക്കാൻ സാധിക്കുന്നത്, അതേപോലെ തന്നെ എന്താണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം കൊണ്ട് ഈ ഭൗതിക ലോകത്തില് വന്ന് ആ എന്തിലേക്ക് പോയിട്ടുള്ളത്? നമ്മൾ പറഞ്ഞ ബോധമില്ലാത്തൊരവസ്ഥയിലേക്ക് പോയ വ്യക്തിയെ അബോധാവസ്ഥയിൽ നിന്ന് കൃഷ്ണാവബോധാവസ്ഥയിലേക്ക് മടക്കി കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ചുള്ള ശ്രവണത്തിന്റെ പ്രാധാന്യം ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നുണ്ട്. ഭാഗവതം 4-ാം സ്കന്ധം 29-ാം അധ്യായം 40-ാം ശ്ലോകത്തിൽ ആചാര്യന്മാർ ഭഗവാന്റെ സർവാതിശായിയായ പ്രവർത്തനങ്ങളെ കുറിച്ച് സംസാരിക്കുന്നിടത്ത് താമസിച്ച് അത്തരം മഹാത്മാരുടെ ചന്ദ്രസമാനമായ മുഖത്തു നിന്ന് കളിക്കുന്ന വാഗ്മയമായ അമൃത നദീപ്രവാഹത്തെ ഓരോരുത്തരും ചെവികൾ കൊണ്ട് സ്വീകരിക്കണം. ഇത്തരം സർവാതിശയായ ശബ്ദം നിരന്തരം ശ്രവിക്കുന്നവൻ ഭൗതികമായ വിശപ്പ്, ദാഹം, ഭയം, ദുഃഖം എന്നിവയിൽ നിന്ന് മാത്രമല്ല ഭൗതിക അസ്തിത്വത്തിന്റെ വിഭ്രമങ്ങളിൽ നിന്ന് പോലും മുക്തനായി. ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ചുള്ള ശ്രവണത്തിന്റെ പ്രാധാന്യം ശുകദേവ ഗോസ്വാമി പറയുന്നത് എന്താണ് പരീക്ഷത്തിനോട്? ആചാര്യന്മാർ ഭഗവാന്റെ സർവാതിശയായ പ്രവർത്തനങ്ങളെ കുറിച്ച് സംസാരിക്കുന്നിടത്ത് താമസിച്ച്, അപ്പൊ ആചാര്യന്മാര് ഭഗവാനെ കുറിച്ച് പറയുന്നത് അല്ലെങ്കിൽ ഭഗവാന്റെ ലീലകളെ കുറിച്ച് പറയുന്നിടത്ത് താമസിച്ച് ആ മഹാത്മാരുടെ ചന്ദ്രസമാനമായ മുഖത്തു നിന്ന് നിർഗളിക്കുന്ന വാഗ്മയമായ അമൃത നദീപ്രവാഹത്തെ ഓരോരുത്തരും ചെവികൾ കൊണ്ട് സ്വീകരിക്കണം. അപ്പൊ ഭഗവാന്റെ ലീലകളെ കുറിച്ച് ആ മഹാത്മാരുടെ സംസാരം എങ്ങനെയുള്ള മുഖത്തു നിന്നാണ്? ചന്ദ്രസമാനമായിട്ടുള്ള ആ മുഖത്ത് നിന്ന് വരുന്ന അമൃത നദീപ്രവാഹത്തെ ഓരോരുത്തരും ചെവി കൊണ്ട് സ്വീകരിക്കുക. ഇത്തരം സർവാതിശയായ ശബ്ദം നിരന്തരം ശ്രവിക്കുന്നവൻ ഭൗതികമായിട്ടുള്ള വിശപ്പ്, ദാഹം, ഭയം, ദുഃഖം എന്നിവയിൽ നിന്ന് മാത്രമല്ല ഭൗതിക അസ്തിത്വത്തിന്റെ വിഭ്രമങ്ങളിൽ നിന്ന് പോലും മുക്തനായിട്ട് തീരും. അപ്പൊ എല്ലാ തരത്തിലുള്ള വിഷമങ്ങളിൽ നിന്നും വിഭ്രമങ്ങളിൽ നിന്നും ഭയം, ദുഃഖം, വിശപ്പ്, ദാഹം ഇതിൽ നിന്നെല്ലാം നമുക്ക് മോചനം എന്തുകൊണ്ട് സാധിക്കാണ്? ഭഗവാന്റെ ലീലകളെ കുറിച്ച് കേൾക്കുന്നത് കൊണ്ട്.
ഭഗവാന്റെ ലീലകള് ശ്രവിക്കുന്നത് കൊണ്ട് നമുക്ക് സാധിക്കുകയാണ്. ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ കൃഷ്ണാവബോധത്തിൽ അവസ്ഥിതനായാൽ മാത്രമേ ഭൗതിക വ്യക്തിക്ക് തന്റെ ഭൗതിക അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാനാവൂ. ശ്രേഷ്ഠമായ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നില്ലെങ്കിൽ ഒരിക്കലും നികൃഷ്ടമായ പ്രവൃത്തി ഉപേക്ഷിക്കാനാവില്ല. അപ്പൊ ഭഗവത്ഗീതയിൽ പറയുന്നത് എന്താണ്? നമ്മള് ഭൗതിക വ്യക്തിക്ക് തന്റെ ഭൗതിക അഭിലാഷങ്ങൾ ഉപേക്ഷിക്കണമെങ്കിൽ എന്ത് വേണം? കൃഷ്ണാവബോധത്തില് വ്യവസ്ഥിതനാകണം. എങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. അങ്ങനെ ഏർപ്പെട്ടാൽ മാത്രമേ നമുക്ക് ഭൗതികമായിട്ടുള്ള ആ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടുന്നുള്ളൂ. ശ്രേഷ്ഠമായ പ്രവൃത്തിയിൽ ഏർപ്പെട്ടില്ലെങ്കിലോ നമുക്ക് ഒരിക്കലും നികൃഷ്ടമായിട്ടുള്ള പ്രവൃത്തികൾ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരോടും, നമ്മളിപ്പോ ഒരു പ്രവൃത്തിയിൽ നികൃഷ്ടമായ ഒരു പ്രവൃത്തിക്ക് നമുക്ക് ഉദാഹരണം നമുക്ക് എന്ത് പറയാം? നമ്മള് ഭക്ഷണത്തിന്റെ കാര്യം തന്നെ നമുക്ക് എടുക്കാം. അപ്പൊ നമ്മള് ആ ഭക്ഷണത്തില് അപ്പൊ നമ്മളത് നാമം ജപിച്ചുകൊണ്ടിരുന്നു. നമ്മൾ ഭക്ഷണം കഴിക്കണ്ടെന്ന് പറയില്ല അല്ലെ? നമ്മൾ എന്താ പറയണത്? നാമം ജപിക്കാനാ പറഞ്ഞത്. കാരണം ശ്രേഷ്ഠമായൊരു പ്രവൃത്തി അവിടെ ചെയ്യുമ്പോ നമുക്ക് ഇവിടെ എന്ത് സംഭവിക്കാണ്? നികൃഷ്ടമായ ആ പ്രവൃത്തി നമുക്ക് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കും. നമ്മൾ അത് ചെയ്തില്ലെങ്കിൽ ഇവിടെ നമുക്ക് എന്ത് സാധിക്കില്ല? ഇതിവിടെ ഉപേക്ഷിക്കാനും നമുക്ക് പറ്റില്ല. അതുകൊണ്ട് നമ്മളൊരു ശ്രേഷ്ഠമായ പ്രവൃത്തി അവിടെ ചെയ്യുമ്പോ ഇവിടെ നമ്മള് മറ്റുള്ള നിഷിദ്ധമായിട്ടുള്ള കാര്യങ്ങള് തന്നെത്താനെ നമ്മൾ മാറി വരും. ഭൗതിക ലോകത്ത് എല്ലാവരും കീഴ്ത്തരം ശക്തിയുടെ വിഭ്രാമകമായ പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കൃഷ്ണൻ ചെയ്യുന്നത് പോലെയുള്ള ശ്രേഷ്ഠ ശക്തിയുടെ പ്രവർത്തനം ആസ്വദിക്കാനുള്ള നിസാരമായ ആനന്ദങ്ങൾ താനെ മറക്കും. അപ്പൊ ഭൗതിക ലോകത്ത് എല്ലാവരും ഏത് ശക്തിയാണ് അവിടെ? ഭഗവാന്റെ ബഹിരംഗ ശക്തിയുടെ പ്രവർത്തനത്തിലാണ് എല്ലാവരും ഏർപ്പെട്ടിരിക്കുന്നത്. നമ്മളറിയാം ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ് ആര്? ബഹിരംഗ ശക്തി. ആ ബഹിരംഗ ശക്തിയുടെ പ്രവർത്തനങ്ങൾ പരിധിക്കുള്ളിലാണ് ആര് നിൽക്കുന്നത്? ഈ ഭൗതിക ലോകത്തുള്ള എല്ലാ ജീവാത്മാക്കളും. എന്നാൽ കൃഷ്ണൻ ചെയ്യുന്നത് പോലെ ശ്രേഷ്ഠ ശക്തിയുടെ പ്രവർത്തനം ആസ്വദിക്കാനുള്ള നിസാരമായ ആനന്ദങ്ങൾ താനെ മറക്കും. എന്നാൽ കൃഷ്ണൻ ചെയ്യുന്നത് പോലെയുള്ള ശ്രേഷ്ഠ ശക്തിയുടെ പ്രവർത്തനം ആസ്വദിക്കാനായിട്ട്, ശ്രേഷ്ഠ ശക്തി ഏതാണ്? അന്തരംഗ ശക്തി. അന്തരംഗ ശക്തിയുടെ ആ പ്രവർത്തനം ആസ്വദിക്കാനുള്ള നിസാരമായ ആനന്ദം അപ്പൊ താനെ മറക്കും. അതായത് ആ ശ്രേഷ്ഠമായ ശക്തിയുടെ ആനന്ദം കിട്ടണമെങ്കിൽ നമ്മൾ എന്തിലേക്ക് എത്തണം? നമ്മളെ ആത്മീയ ലോകങ്ങളിലേക്ക് എത്തണം. അപ്പൊ അപ്പോഴാണ് നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പൊ നമ്മൾ എന്ത് മറക്കും? ഈ നിസാരമായിട്ടുള്ള ആനന്ദങ്ങളൊക്കെ തന്നെത്താനെ നമ്മൾ മറന്നു പോകും. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 3-ാം അധ്യായം 15-ാം ശ്ലോകത്തിൽ പറയുന്നു, അതീന്ദ്രിയ പ്രകമ്പനങ്ങളാൽ വാഴ്ത്തപ്പെടുന്ന കൃഷ്ണനിൽ കലർപ്പറ്റ ഭക്തിയുപാസന ആഗ്രഹിക്കുന്നയാൾ അദ്ദേഹത്തിന്റെ മഹാത്മ്യങ്ങളും അതീന്ദ്രിയ ഗുണങ്ങളും സദാ കേൾക്കണം. ഹൃദയത്തിലെ സർവ്വവിധ അമംഗളങ്ങളെയും ഇത് ഹനിക്കും. ഇവിടെ ഭാഗവതത്തിൽ എന്താ പറയുന്നത്? അതീന്ദ്രിയ പ്രകമ്പനങ്ങളാൽ വാഴ്ത്തപ്പെടുന്ന ഭഗവാനിൽ കലർപ്പറ്റ ഭക്തി ഉപാസന ആഗ്രഹിക്കുന്നവര്, അപ്പൊ ഭഗവാന്റെ ഭക്തി ആഗ്രഹിക്കുന്നവര് ഭഗവാന്റെ മഹാത്മ്യങ്ങളും അതീന്ദ്രിയ ഗുണങ്ങളും സദാ കേൾക്കണം. അപ്പൊ ഇത് എന്ത് ചെയ്യണം എന്നാ പറഞ്ഞത്? അപ്പൊ നമ്മളടുത്ത് ഭാഗവതം കേൾക്കാനാ പറയുന്നത് അല്ലെ? അതീന്ദ്രിയമായിട്ടുള്ള ഗുണങ്ങളും ഭഗവാന്റെ മഹാത്മ്യങ്ങളും എവിടെയുള്ളത്? വേറെ ഏതെങ്കിലും ബുക്കിൽ പറയുന്നുണ്ടോ ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളും മഹാത്മ്യങ്ങളെയും കുറിച്ച്? ഇല്ല. ഇതിലാണ് ഭാഗവതം കേൾക്കണം. അത് ഹൃദയത്തിലെ സർവ്വവിധ അമംഗളങ്ങളെയും ഹനിപ്പിക്കുന്നു. ഹൃദയത്തിലെ സർവ്വതരത്തിലുള്ള അമംഗളങ്ങളെയും ഹനിപ്പിക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ഭാഗവതം കൊണ്ട് സാധിക്കും. ഭഗവത് കാരുണ്യത്തിന് വേണ്ടി എന്താ പറയണത്? 10-ാം സ്കന്ധം 14-ാം അധ്യായം 8-ാം പദ്യത്തിൽ പറയുന്നത്, ഭഗവാനെ സദാ അങ്ങയുടെ അഹൈതുകമായ കാരുണ്യം പ്രതീക്ഷിച്ചു കഴിയുന്ന, അതേസമയം ഗതകാലത്തെ ദുഷ്കർമ്മങ്ങളുടെ ഫലമായി നിരന്തരം കഷ്ടപ്പെട്ടു കഴിയുന്ന ഏതൊരാളും ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിന്നുയർന്ന ആദരപൂർവമായ പ്രണാമങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുമെങ്കിൽ അയാൾ വിമോചനത്തിന് അർഹനാണ്. അത് അയാളുടെ ന്യായമായ അവകാശമാണെന്ന് തന്നെ. കാരണം എന്താണ് പറയുന്നത്? ഭഗവാന്റെ കാരുണ്യം 14-ാമത്തെ അധ്യായം 10-ാം സ്കന്ധത്തില് 8-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഭഗവാനെ അങ്ങയുടെ അഹൈതുക കാരുണ്യം പ്രതീക്ഷിച്ചു കഴിയുന്ന, ഭഗവാന്റെ കാരുണ്യം പ്രതീക്ഷിച്ച് കഴിയുന്ന അതേ സമയത്ത് എന്താണ്? കഴിഞ്ഞ കാലത്ത് നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ ഫലമായിട്ട് കഷ്ടപ്പെട്ട് കഴിയുന്ന ഏതൊരാളും ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിന്ന് ഉയർന്ന ആദരപൂർണമായിട്ടുള്ള പ്രണാമം ഭഗവാൻ അർപ്പിക്കുകയാണെങ്കിൽ, എന്താണ്? നമ്മള് ആത്മാർത്ഥമായിട്ട് ഭഗവാന് അർപ്പണം ചെയ്യുകയാണെങ്കിൽ വിമോചനത്തിന് അർഹനാണ്. ആ വ്യക്തിക്ക് എന്ത് കിട്ടും? ആ വ്യക്തിക്ക് ആ ദുരിതങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. എങ്ങനെയാണ്? നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്തു പോയിട്ടുള്ള കർമ്മങ്ങളുടെ ഫലമായിട്ട് നമ്മൾ നിരന്തരം കഷ്ടപ്പാട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിന്ന് ഭഗവാൻ ആദരപൂർവ്വം പ്രണാമങ്ങൾ അർപ്പിക്കുകയാണെങ്കിൽ
നമുക്ക് എന്ത് കിട്ടും? നമുക്ക് വിമോചനത്തിന് അർഹതയുണ്ട്. അത് അയാളുടെ ന്യായമായ അവകാശമാണെന്ന് വേണം കരുതുന്നത്. അപ്പൊ അയാൾ ചെയ്ത തെറ്റുകൾ മുഴുവൻ അവിടെ ഭഗവാൻ പുറത്തു തരാണ്. അത് ന്യായമായ ഒരു അവകാശമായിട്ട് മാറാണ് ചെയ്യുന്നത്. അത് ഭാഗവതം 10-ാം സ്കന്ധത്തില് പറയുന്നതാണ്. ഇനി അടുത്തത് സ്മരണം. ശ്രവണം കഴിഞ്ഞു, പിന്നെ ഭഗവാന്റെ കാരുണ്യത്തെ കുറിച്ച് പറഞ്ഞു. ഇനി സ്മരണം. ഏത് വിധത്തിലെങ്കിലും കൃഷ്ണനുമായുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തിന് സ്മരണം എന്ന് പറയാം. നമുക്കറിയാലേ, ഭഗവാനെ സ്മരിക്കുക, ഭഗവാൻ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക, അതാണ് സ്മരണം. ഇത് സംബന്ധിച്ച് വിഷ്ണു പുരാണം പറയുന്നത്, ഭഗവത് സ്മരണം ഒന്നുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളും എല്ലാ തരത്തിലുള്ള മംഗളാനുഭവങ്ങൾക്കും അർഹരായി തീരുന്നു. അതുകൊണ്ട് ജന്മവിഹീനനും നിത്യനുമായ ഭഗവാനെ ഞാൻ സദാ സ്മരിക്കുമാറാകട്ടെ. ഇതേ കാര്യത്തെക്കുറിച്ച് പത്മപുരാണം പറയുന്നത് ശ്രദ്ധിക്കുക. ഭഗവാൻ കൃഷ്ണന് എന്റെ സാദര പ്രണാമങ്ങൾ ഞാൻ അർപ്പിക്കട്ടെ. കാരണം മരണസമയത്തോ ജീവിതകാലത്തോ അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. അപ്പൊ ഏത് വിധത്തിലും കൃഷ്ണനുമായിട്ടുള്ള ബന്ധം ദൃഢമായിട്ടും സ്ഥിരമായിട്ടും മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനെന്ത് പറയും? സ്മരണം എന്ന് പറയും. അതായത് ഭഗവാനെ സ്മരിക്കുക, ഏത് സമയത്തും ഭഗവാനെ സ്മരിക്കുക, അതാണ് സ്മരണം, ഉറപ്പിക്കുക മനസ്സിൽ. ഇങ്ങനെ പിന്നെന്താ പറയുന്നത്? ഭഗവാന്റെ സ്മരണ കൊണ്ട് തന്നെ എന്ത് സാധിക്കാണ്? എല്ലാ ജീവാത്മാക്കൾക്കും എല്ലാ തരത്തിലുള്ള മംഗള അനുഭവങ്ങൾക്കും അർഹമായി തീരാണ്. നമ്മൾ പറഞ്ഞു അല്ലെ, ഭക്തിരസേവനത്തിൽ ഫസ്റ്റ് നമ്മൾ പറഞ്ഞ എല്ലാ മംഗളങ്ങളേനും തുടക്കമാണെന്ന് പറഞ്ഞു. ഭക്തിരസേവനം ചെയ്യാന്ന് പറഞ്ഞ എന്താണ്? എപ്പോഴും ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ ഭഗവത് സ്മരണ കൊണ്ട് നമുക്ക് എല്ലാ തരത്തിലുള്ള മംഗള അനുഭവങ്ങൾക്കും അർഹതയായി തീരും. പിന്നെ ജന്മവിഹീനനും നിത്യനുമായിട്ടുള്ള ഭഗവാന് ജനനമില്ല, നിത്യനാണ്, ശാശ്വതനാണ്. അങ്ങനെയുള്ള ഭഗവാനെ സദാ സ്മരിച്ചു കൊണ്ടിരുന്നാലും എപ്പോഴും സ്മരിക്കുമാറാകട്ടെ. ഇതേക്കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നത് എന്താണ്? ഭഗവാൻ കൃഷ്ണൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. കാരണം മരണസമയത്തോ ജീവിതകാലത്തോ അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകുന്നു. അപ്പൊ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴായാലും മരണസമയത്തായാലും ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടും എന്ന് എന്തില് പറയണ? സ്മരണം. അപ്പൊ സ്മരണത്തിന്റെ പ്രാധാന്യം നമുക്കറിയാം അല്ലെ. നമ്മള് ഈശോപനിഷത്തിൽ നമ്മൾ പറയുന്നുണ്ട് അതിനെ കുറിച്ച്. ഇനി ധ്യാനം. ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, ഭഗവത് സേവ എന്നിവയെ കുറിച്ചുള്ള ചിന്തയിൽ മാത്രം മനസ്സിനെ വ്യാപരിപ്പിക്കുക എന്നതാണ് ധ്യാനം. ധ്യാനം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള്, ഭഗവാന്റെ സേവ, ഇതിനെ കുറിച്ചുള്ള ചിന്തയിൽ മാത്രം മനസ്സിനെ വ്യാപരിപ്പിച്ചിരിക്കുക. അതാണ് എന്ത്? ധ്യാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ധ്യാനം എന്നത് നിർവ്യക്തിഗതയോ ശൂന്യതയോ അല്ല. വേദഗ്രന്ഥങ്ങൾ അനുസരിച്ച് ധ്യാനം എപ്പോഴും വിഷ്ണു രൂപത്തിലാണ്. നമുക്കറിയാലേ, ഭഗവാന്റെ ഏതാണ്? ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. അതില് ഭഗവാന്റെ പരമാത്മാ രൂപത്തെയാണ് നമ്മൾ പറഞ്ഞു ധ്യാനിക്കുന്നത്. കുറെ വർഷങ്ങള് ഭഗവാനെ ധ്യാനിച്ച് സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നത് ഭഗവാന്റെ ഏത് രൂപത്തിലാണ്? ശംഖ്, ചക്ര, ഗദാ, പത്മത്തോടു കൂടിയ ഭഗവാന്റെ നാരായണ രൂപത്തെ, വിഷ്ണുവിന്റെ രൂപത്തെ. അങ്ങനെ അല്ലാതെ ശൂന്യതയോ ഒന്നല്ല, നിർവ്യക്തിഗതയോ ശൂന്യതയോ അല്ല ധ്യാനിക്കുന്നത്. ഭഗവാന്റെ രൂപത്തെയാണ് ധ്യാനിക്കുന്നത്. ഭഗവത് രൂപത്തിലുള്ള ധ്യാനത്തെ കുറിച്ച് നൃസിംഹ പുരാണത്തിൽ പറയുന്നുണ്ട്. എന്താണ്? ഭഗവത് പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതീന്ദ്രിയവും ഭൗതിക സുഖദുഃഖ അനുഭവങ്ങൾക്ക് അതീതവുമായി സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ച്, ഭഗവാനെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം എപ്പോഴും നമുക്ക് എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ഭൗതികമായിട്ടുള്ള സുഖ ദുഃഖ അനുഭവങ്ങളിൽ നിന്നെല്ലാം നമുക്ക് അതീതമായിട്ടുള്ളതാണ്. ഇതിനൊക്കെ അതീതമായിട്ടുള്ളതാണ് ധ്യാനം. ഏതൊരു സമയത്തും നമ്മുടെ ചിന്തയിൽ ആര് മാത്രമേ ഉള്ളൂ? ഭഗവാൻ മാത്രമേ ഉള്ളൂ. ആ മനസ്സ് മുഴുവനും ഭഗവാനാണ്. അതാണ് ധ്യാനം എന്ന് പറയുന്നത്. തികഞ്ഞ ദുഷ്ടാത്മാവിന് പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങളിൽ നിന്ന് മുക്തനാകാൻ ധ്യാനം കൊണ്ട് സാധിക്കും. ഒരു ദുഷ്ടാത്മാവിന് പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങളിൽ നിന്ന്, ആ ദുഷ്ഫലങ്ങളിൽ നിന്ന് മോചനം നേടാനായിട്ട് എന്തിലൂടെ സാധിക്കാണ്? ഭഗവാനെ ധ്യാനിക്കുന്നതിലൂടെ സാധിക്കും. ഭഗവാന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങളെ പറ്റിയുള്ള ധ്യാനത്തെ കുറിച്ച് വിഷ്ണു പുരാണത്തിൽ ഇങ്ങനെ പ്രസ്താവിക്കുന്നു. കൃഷ്ണാവബോധത്തിൽ നിരതരും ഭഗവാൻ അതീന്ദ്രിയ ഗുണഗണങ്ങൾ സ്മരിക്കുന്നവരുമായിട്ടുള്ളവർ പാപകർമ്മങ്ങളുടെ പരിണിത ഫലങ്ങളിൽ നിന്ന് മുക്തരായി പവിത്രീകരിക്കപ്പെട്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ യോഗ്യരായി തീരുന്നു. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ പറ്റിയുള്ള ധ്യാനത്തെ കുറിച്ച് വിഷ്ണു പുരാണത്തിൽ പറയുന്നതാണ്. എന്താണ്? കൃഷ്ണാവബോധത്തില് നിരതരായിട്ടുള്ളതും ഭഗവാന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങൾ സ്മരിക്കുന്നവരുമായിട്ടുള്ളവര് പാപകർമ്മങ്ങളുടെ പരിണിത ഫലങ്ങളിൽ നിന്ന് മുക്തരായി പവിത്രീകരിക്കപ്പെട്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് യോഗ്യരായി തീരുന്നു. അപ്പൊ
വിഷ്ണു പുരാണത്തിൽ പറയുന്നത് എന്താണ്? കൃഷ്ണാവബോധത്തിൽ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവര്, ഭഗവാന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങളെ സ്മരിക്കുന്നവരായിട്ടുള്ളവര്, പാപകർമ്മങ്ങളുടെ പരിണത ഫലങ്ങളിൽ നിന്ന്, നമ്മൾ ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്ന് മുക്തരായി പവിത്രീകരണം സംഭവിച്ച് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാനായിട്ടുള്ള യോഗ്യത നമുക്ക് കിട്ടാണ്. ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള സ്മരണത്തെ കുറിച്ച് പത്മപുരാണം പറയുന്നു. എന്താണ്? ഭഗവാന്റെ ഹൃദ്യമായ ലീലാവിലാസങ്ങളെ കുറിച്ചും അത്ഭുത കർമ്മങ്ങളെ കുറിച്ചും നിരന്തരം ധ്യാനിക്കുന്നവൻ സർവ്വവിധമായ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും വിമുക്തനായി തീരുമെന്ന് തീർച്ച. അപ്പൊ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് അത്ഭുത കർമ്മങ്ങളെ കുറിച്ചും നിരന്തരം ധ്യാനിച്ചു കൊണ്ടിരിക്കുക, അതായത് ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുക. അത് ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകളെല്ലാം ധ്യാനിച്ചു കൊണ്ടിരുന്നാൽ എന്താണ് സംഭവിക്കുന്നത്? എല്ലാ വിധത്തിലുള്ള ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും നമ്മള് മുക്തനാകുമെന്നുള്ളത് തീർച്ചയാണ്. ഇപ്പൊ നമ്മള് ധ്യാനത്തിലൂടെയും സ്മരണത്തിലൂടെയും പിന്നെ ശ്രവണത്തിലൂടെയും നമുക്ക് എന്താ സാധിക്കുന്നത്? എല്ലാത്തിന്റെ ഫൈനൽ റിസൾട്ട് എന്താണ് നമുക്ക് കിട്ടുന്നത്? നമ്മള് ഈ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളിൽ നിന്ന്, നമ്മുടെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിച്ചിരിക്കുന്ന എല്ലാ മാലിന്യങ്ങളിൽ നിന്ന് നമ്മളെ മോചനം ചെയ്യാനായിട്ട് എന്തിന് സാധിക്കുകയാണ്? ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളുടെ ശ്രവണത്തിലൂടെയും ധ്യാനത്തിലൂടെയും പിന്നെ സ്മരണത്തിലൂടെയും സാധിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എളുപ്പമുള്ള രഥയാണ്, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല, എളുപ്പമാണ്. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഹരേ കൃഷ്ണ. എളുപ്പം മനസ്സിലാവുണ്ടോ? ഇപ്പൊ ആദ്യത്തായിരിക്കും പാടുണ്ടാവും, ഇപ്പൊ ഇനി നമ്മൾ അതിലേക്ക് ഇത്തിരി കുറച്ച് ഇറങ്ങിയാലോ, അപ്പൊ അതുകൊണ്ട് കുറച്ച് അതായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ടു പോയിണ്ടാവും. അല്ല, നമ്മൾ ഒറ്റ ക്ലാസ് കൊണ്ട് ഇതങ്ങ് മനസ്സിലാക്കാന്നുള്ള ധാരണ വിട്ടിട്ട് ക്ലാസ്സും കേട്ട് 2 or 3 പ്രാവശ്യം യൂട്യൂബും കണ്ട് പുസ്തകം കൂടെ വായിക്കാമെങ്കിൽ മനസ്സിൽ നിൽക്കും. അത് വേണം. അന്നേരം മനസ്സിൽ നിൽക്കും. എന്നാലും ശ്രവണവും സ്മരണവും ധ്യാനം ഇന്നെടുത്ത് അത് അത് നമുക്കറിയാവുന്ന സിമ്പിളാ, അത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ. ആവർത്തിച്ച് ബുക്ക് വായിക്കണം, അപ്പോഴാണ് നമുക്ക് കൂടുതൽ മനസ്സിലാവുന്നത്. ഇല്ലില്ല, ബുക്ക് കുറച്ച് വായിച്ചിട്ട് യൂട്യൂബ് തന്നെ കേൾക്കണം മാതാജി ഡയറക്റ്റ് പറഞ്ഞു തരുന്നത് കേൾക്കുമ്പോഴാണ് നമുക്ക് മനസ്സിൽ തങ്ങുന്നത്. പുസ്തകത്തിനകത്ത് ഉറക്കം വരും മാതാജി. അതെ മാതാജിയുടെ ക്ലാസ് കേട്ടാ മതി, അത് നല്ലതായിട്ട് ഒക്കും. ഇതില് നമ്മള് മെയിൻ ആയിട്ട് വെച്ചാൽ ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷതകൾ, ഭക്തിയുടെ സേവനത്തെ കുറിച്ചില്ല, ഭക്തന്മാരുടെ ഇതാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ നമ്മൾ വെച്ചാൽ ഇപ്പൊ നമുക്ക് കുറെ കാര്യങ്ങൾ, ഇപ്പൊ ശ്രവണവും കീർത്തനവും സ്മരണവും ധ്യാനമൊക്കെ നമ്മൾ ഇതിനു മുന്നും പഠിച്ചിട്ടുണ്ട്. ഇത് വീണ്ടും ശ്രീല പ്രഭുപാദർ നമുക്ക് ഇതിൽ ഉറപ്പിച്ച് പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമ്മളെ മനസ്സിൽ അത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാ, അല്ലെ? ഇത് നമുക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെ, കുറെ കാര്യങ്ങൾ ചില നമുക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെ. ഇപ്പൊ ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ളതായിരിക്കാം, ഇങ്ങനെ ഓരോ പുരാണത്തിലുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ഭക്തിരസാമൃത മറ്റേ ഈശോപനിഷത്തിൽ പഠിച്ചതായിരിക്കാം. പക്ഷെ അത് വീണ്ടും ഇവിടെയൊക്കെ പറയണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും അത് പ്രധാനപ്പെട്ടതാണെന്ന് പല സ്ഥലത്തും പറയണത് ചിലപ്പോ നമുക്ക് തോന്നിയത് അതിലും വായിച്ചു തന്നെയല്ലേ ഇവിടെയും പറയണെന്ന്. പക്ഷെ അത് എന്തിനാണ് പറഞ്ഞു തരുന്നത് വെച്ചാൽ നമ്മളെ തലയിൽ കുറെ പറഞ്ഞാൽ അത് കേറുണ്ടാവുള്ളൂ, അല്ലെ? അത്രയും പ്രധാനാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടത്, അത്രയും പ്രധാനപ്പെട്ടതാണ് അതൊക്കെ. ഒരു കാര്യം കുറെ പ്രാവശ്യം പറയുമ്പോൾ നമുക്കത് ഉറപ്പിക്കുമല്ലോ നമ്മള്, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് അത് കൂടുതൽ അത് പറഞ്ഞു വരുന്നത്. അപ്പൊ നമുക്ക് ഇത്രയും മനസ്സിലാക്കാം. ശ്രവണം ഒരു രക്ഷയില്ല, നമ്മള് ശ്രവണം ഭാഗവതത്തിലേക്ക് പഴുക്കേറാണ്ട്, അതിനൊരു സംശയവും ഇല്ല. ഇപ്പൊ പക്ഷെ ഞാൻ പറയട്ടെ, ഭാഗവതം ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർക്ക് ഇത് കുറച്ചും കൂടി ഈസി ആയിട്ട് മനസ്സിലാവുണ്ടാവും. മാതാജി ഞാൻ രാവിലെ കേറുന്നുണ്ട് മാതാജി, എനിക്ക് ലിങ്ക് കിട്ടുന്നില്ല. ഞാനൊരു ഇതിനകത്ത് ഗ്രൂപ്പിൽ കിടന്ന ഒരു ലിങ്ക് വഴിയാണ് കേറുന്നത്. അതല്ല ലിങ്ക്, അതൊന്ന് കയറാനുള്ളൂ. മാതാജി ആത്മീയ ജീവിതത്തില് നിഷ്ഠയുടെ പ്രാധാന്യം എന്നുള്ളത് ഈ മാലജപമാണോ മാതാജി? ഏതിലാ മാതാജിയിലെ ക്വസ്റ്റ്യൻ ആണോ? ഒരു ക്വസ്റ്റ്യൻ അതുണ്ടല്ലോ, ആത്മീയ ജീവിതത്തിലെ നിഷ്ഠയുടെ പ്രാധാന്യം. ഏതിലാ ക്വസ്റ്റ്യൻ? അത് അധ്യായം 6-ലാണോ? അത് നിഷ്ഠയുടെ പ്രാധാന്യം അതിൽ തന്നെ പറയുന്നുണ്ടാവും, നിഷ്ഠയെ കുറിച്ച്. അതായത് നമുക്ക് നിഷ്ഠ അത്യാവശ്യമാണല്ലോ. നിഷ്ഠ അത്യാവശ്യമായ അത് മാതാജി നമ്മളൊരു ജപമാല എടുത്തിട്ട് ഇത്ര എണ്ണം ചൊല്ലാമെന്ന് നമ്മള് ജപമാലയ്ക്ക് വേണ്ടിയിട്ടല്ല പറയുന്നത്. നമ്മളൊരു വാക്ക് എന്താ പറയുക, ഒരു വാക്ക് പാലിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്യാം. ഇപ്പൊ നമ്മള് 10 മാല നാമജപത്തിന് മാത്രല്ല പറയണത്, നമ്മളെല്ലാ കാര്യങ്ങളും. ഇപ്പൊ നമ്മളെ രാവിലെ ഇത്ര മണിക്ക് നമ്മൾ എഴുന്നേൽക്കും എന്ന് നമ്മൾ തീരുമാനിച്ച ഇന്നത്തെ ദിവസം നമ്മൾ 4 മണിക്ക് എണീറ്റു, നാളെ നമ്മ വിചാരിക്കണം വേണ്ട കുറച്ചും കൂടി ലേറ്റ് ആയിട്ട് മതി, അങ്ങനെയല്ല. നമ്മളൊരു നിഷ്ഠയിൽ പോവാം. അതായത് നിഷ്ഠ എന്ന് പറഞ്ഞ വേറെ എന്താ വേർഡ് പറയാം, സ്റ്റഡി ആയിട്ട് പോവാം, അല്ലെ? അങ്ങനെ പറയാം.
റെഗുലാർ കൃത്യനിഷ്ഠ. വരത്തില്ലേ? കൃത്യനിഷ്ഠ അല്ലെങ്കിൽ ദിനചര്യക്കകത്ത് വരും, അങ്ങനെ വല്ലതും പറയായിരിക്കും അല്ലേ? റെഗുലാരിറ്റി ഉണ്ടാവും, നമ്മുടെ ഡിസിപ്ലിൻ ഉണ്ടാവും, അച്ചടക്കം എന്ന് പറയല്ലേ വേണമെങ്കിൽ ഡിസിപ്ലിൻ പറയാൻ പറ്റുമോ? ഡിസിപ്ലിനാണ്. മാതാജി നാമജപത്തില് ഒരു ദിവസം നാമജപത്തില് കയറിയിട്ട് പിറ്റേ ദിവസം ചെയ്യുന്നില്ലെങ്കിൽ അത് നിഷ്ഠയില്ലായ്മ അല്ലേ? അതായത് കുറച്ച് ദിവസം നമ്മൾ ചെയ്തു, അല്ലെങ്കിൽ 2-3 ദിവസം ചെയ്തു, ഇപ്പൊ നമ്മൾ പറയുന്ന കേൾക്കുമ്പോ 2 ദിവസം കയറി, പിന്നെ നമ്മൾ അത് വിട്ടു. അപ്പൊ നമുക്ക് അവിടെ എന്തില്ല, നമുക്കൊരു കൃത്യനിഷ്ഠ ഇല്ല. കണ്ടിന്യൂറ്റി കിട്ടില്ല. അല്ലേ? അപ്പൊ അങ്ങനെ അതിനകത്ത് ഇങ്ങനെ ഒരു അർത്ഥം ഇത് വരുന്നുണ്ട് മാതാജി. വൃതഭംഗം വരും, അയാൾ ഉപാക്ഷക്കാരനാകും, നിർവൃതഭംഗം വരും. അതാണ് പറഞ്ഞത് മാതാജി. അതായത് നമ്മളൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു, നമ്മളിപ്പോ 10 മാല നാമജപത്തിന്റെ അവിടെ പറയാൻ കാരണം, നമ്മളിപ്പോ ഒരു 4 മാല ചൊല്ലാന്ന് തീരുമാനിച്ചാൽ നമ്മൾ എന്നും 4 മാല ചൊല്ലണം. അപ്പൊ നമുക്ക് പല കാര്യങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും, പക്ഷെ നമ്മൾ ആ ചെയ്യുന്നതിൽ നമ്മൾ മാറ്റാൻ പാടില്ല. നമ്മൾ എന്താ ചെയ്യുന്നത്, ഫസ്റ്റ് മാറ്റി വെക്കണത് ഈ കാര്യങ്ങളാ, വേറൊന്നും നമ്മൾ മാറ്റില്ല. ഭക്ഷണം കഴിക്കുന്നത് കറക്റ്റ് ആയിട്ട് കഴിക്കും, ഉറങ്ങുന്നത് കറക്റ്റ് ആയിട്ട് ഉറങ്ങും, പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോകാനുള്ളത് അതൊക്കെ കറക്റ്റ് ആയിട്ട് ചെയ്യും. എന്ത് മാത്രം നമ്മൾ കുറയ്ക്കും, ക്ലാസ് കട്ട് ചെയ്യും, നാമജപം കുറയ്ക്കും. അപ്പൊ അവിടെയാണ് എന്ത് സംഭവിക്കുന്നത്, ആ നിഷ്ഠ ഇല്ലാതെ വരുന്നത്. ബാക്കിയെല്ലാം നമ്മൾ ചെയ്യും. ഇപ്പൊ കറക്റ്റ് ടൈമിൽ നമ്മൾ ഭക്ഷണം കഴിക്കും, കറക്റ്റ് ടൈമിൽ നമ്മൾ എഴുന്നേൽക്കും, അല്ലെങ്കിൽ ഇപ്പൊ ആരെങ്കിലും ഡെയിലി നമ്മളിപ്പോ മക്കളെ ആരെങ്കിലും ഫോൺ വിളിക്കണമെങ്കിൽ അതൊക്കെ നമ്മൾ ചെയ്യും. ഒരു ദിവസം സമയം എന്തെങ്കിലും കുറഞ്ഞു വന്നാൽ നമ്മളെ പ്ലാൻ അനുസരിച്ച് ഒത്തിരി പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ കട്ട് ചെയ്യുക, നാമജപം കട്ട് ചെയ്യും നമ്മളന്ന്. ബാക്കിയെല്ലാം നമ്മൾ ചെയ്യും, ഇല്ലേ? അങ്ങനെയല്ലേ? അത് പാടില്ല. അത് ചെയ്ത് കഴിഞ്ഞാലാണ് മാതാജി പറഞ്ഞ കാര്യങ്ങൾ സംഭവിക്കുന്നു പറഞ്ഞത്. അവിടെയാണ് നിഷ്ഠ എന്ന് പറഞ്ഞത്. ഇപ്പൊ നമ്മൾ വേണമെങ്കിൽ നമുക്ക് ഒരു ഉറക്കം അന്നത്തെ ഒരു ദിവസം മാത്രം ഒരു അരമണിക്കൂർ മാറ്റാം വേണമെങ്കിൽ നമുക്ക്, അന്നത്തെ ദിവസം മാത്രം. കാരണം ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട്, പക്ഷെ ഇത് നടക്കണില്ലെങ്കിൽ നമുക്ക് അന്നത്തെ ഒരു ദിവസം കുറച്ച് സമയം അങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റാം. അപ്പൊ അത് നമ്മൾ ചെയ്യണില്ല. അപ്പൊ അത് അവിടെയാണ് മാതാജി പറഞ്ഞില്ല അതിന്റെ കാരണങ്ങൾ, നിഷ്ഠ പാലിച്ചില്ലെങ്കിൽ നമുക്ക് വരുന്ന അതിന്റെ ആൻസർ എഴുതുമ്പോ നമ്മൾ ഇതാണോ എഴുതേണ്ടത്?